ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. എല്ലാവർക്കും ഹോം ടേസ്റ്റി റെസിപ്പിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതെൻ്റെ രണ്ടാമത്തെ റെസിപ്പിയാണ്. ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് KFC സ്റ്റൈലിൽ ഒരു ഫിംഗർ ചിക്കൻ ഫ്രൈ ആണ്. ഇത് നമുക്ക് നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡെഫിനറ്റ്ലി എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ ഇടാനും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇതിന് വേണ്ട ചേരുവകൾ ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്തി തരാം. ഇതിന് വേണ്ട ചേരുവകൾ: മുളക് പൊടി 1 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഒരു മീഡിയം സൈസിലുള്ള മുട്ട, പിന്നെ ആവശ്യത്തിന് ഓട്സിൻ്റെ അളവൊന്നും പറയുന്നില്ല, അത് ആവശ്യത്തിന് എടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, ചിക്കനിൽ മാരിനേഷൻ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ബോൺലെസ് ചിക്കനാണ്. ഈ ചിക്കനെ നമ്മുടെ ഫിംഗർ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഈ ഫിംഗർ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് ചിക്കനിൽ മാരിനേഷൻ ചെയ്ത് വെക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ചിക്കനിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, കുറച്ച് മതി. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ മാരിനേഷൻ ചെയ്യാം. ചിക്കനിൽ നല്ലപോലെ മസാല കുഴച്ചെടുക്കാം. ഇനി ചിക്കനിലെ കോട്ടിങ്ങാണ് ചെയ്യാൻ പോകുന്നത്. അതിനൊരു മുട്ട എടുക്കണം. മുട്ട ഉടച്ച് ഒരു ബൗളിലേക്ക് മാറ്റുക, ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നല്ലപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാം. പതപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചിക്കൻ ഒന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പെപ്പർ പൗഡർ അങ്ങനെ വേണ്ട മസാലാസ് ആഡ് ചെയ്യാം. അധികം സ്പൈസിനെസ് വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഓരോ ചിക്കൻ എടുക്കാം. ഈ മുട്ടേൻ്റെ ബാറ്ററിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഓട്സിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഓട്സിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ എടുത്ത ചിക്കന് കോട്ട് ചെയ്യാൻ വേണ്ടത്ര ഓട്സ് എടുക്കാം. നമുക്ക് ഓരോന്നും ഇങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ എല്ലാതും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഫിംഗർ ചിക്കനും ഓട്സിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി എടുക്കാം. ഇത് നല്ലോണം മുക്കി പൊരിക്കുന്നതാണ്, ഡീപ്പ് ഫ്രൈയിങ് ആണ്. അപ്പോൾ കുറച്ച് കുഴിയുള്ള ഒരു ചീനച്ചട്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. ഫ്രൈ പാനിലാണെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ടി വരും. ഇങ്ങനെ ഒരു ചീനച്ചട്ടി ആണെങ്കിൽ കുറച്ച് കുഴിയുള്ള ഒരു ചീനച്ചട്ടി എടുത്തെങ്കിൽ നമുക്ക് അത്രയും ഓയിൽ ഒഴിക്കേണ്ടി വരില്ല. നമുക്ക് ഓയിലൊന്ന് ചൂടാകാൻ വെയിറ്റ് ചെയ്യാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഓരോ ചിക്കൻ്റെ ഫിംഗേഴ്സും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കന് നല്ലോണം വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ കളറാകുന്ന വരെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചിക്കൻ വറുത്ത് വരാം. ഇനി നമുക്ക് ഇത് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ KFC സ്റ്റൈലിൽ ചിക്കൻ ഫിംഗർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമായ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു ഗൈസ്.